കുട്ടികളിൽ അഡിനോയിഡ് ടോൺസിൽ ഗ്ലാൻഡിൻ്റെ വളർച്ച സ്റ്റാർട്ട് ചെയ്യുന്ന 2 വയസ്സിനും 3 വയസ്സിനും ഇടയ്ക്കാണ്. ഇതിൻ്റെ എക്സ്ട്രാ ഗ്രോത്ത് മൂലം ഇത് എയർവേ ഒബ്സ്ട്രക്ഷൻ ഉണ്ടാകുന്ന മൂലം എയർ ഫ്ലോ തടസ്സപ്പെടുകയും എയർ സ്ക്യൂസ് ചെയ്ത് അകത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നതാണ് നമ്മൾ ഈ സ്നോറിംഗ് ആയി കേൾക്കുന്നത്. അതുപോലെ എയർ ഫ്ലോ കംപ്ലീറ്റ് ഒബ്സ്ട്രക്ഷൻ വരുമ്പോൾ എയർവേ ഓപ്പൺ ചെയ്യുന്നതിന് വേണ്ടി ബോഡിയുടെ ഒരു റെസ്പോൺസാണ് കുട്ടികളിൽ രാത്രി കാണുന്ന പല്ല് കടിക്കുന്നതും ഗ്രൈൻഡ് ചെയ്യുന്നതും. ഇത് സാധാരണ 4 വയസ്സിനും 8 വയസ്സിനും ഇടയ്ക്കാണ് കൂടുതൽ കാണുന്നത്. ഈ സിംറ്റംസ് ഏത് പ്രായത്തിൽ കാണുന്നു അപ്പോൾ തന്നെ ഒരു എയർവേ ഫോക്കസ്ഡ് ഓർത്തോഡോണ്ടിസ്റ്റിനെ കാണിച്ച് അത് കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്.